ഹായ് ഫ്രണ്ട്സ്, ടേസ്റ്റി ലൈഫിൽ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നാടൻ രീതിയിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളിത്തീയലാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ 200 ഗ്രാം ചെറിയ ഉള്ളിയും 4 പച്ചമുളകും ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളൻപുളി കുതിർക്കാനായി വെള്ളമൊഴിച്ച് മാറ്റിവെക്കാം. 10 ടേബിൾ സ്പൂൺ ചിരങ്ങിയ തേങ്ങ ഒരേ വലുപ്പത്തിലാകാൻ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. തേങ്ങ വറുക്കുന്ന സമയത്ത് ഒരുപോലെ മൂത്ത് കിട്ടാൻ ഇത് സഹായിക്കും. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, 3-4 കറിവേപ്പില, 1/4 ടീസ്പൂൺ ജീരകം എന്നിവ ചേർത്തതിന് ശേഷം കുറഞ്ഞ ഫ്ലെയിമിൽ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങയിലെ ഈർപ്പം നന്നായി കുറഞ്ഞതിന് ശേഷം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ പൊടിക്കാത്ത മല്ലിയോ മുളകൊക്കെയാണ് ചേർക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചതിന് ശേഷം പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. 2 മിനിറ്റ് മൂപ്പിച്ചെടുക്കാം. നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നമുക്കിനി ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം 2 വറ്റൽമുളക്, ചെറിയ ഉള്ളി, 1 തണ്ട് കറിവേപ്പില എന്നിവ ചേർത്ത് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും പച്ചമുളകും ഉപ്പും ചേർത്ത് ഇളക്കിയ ശേഷം മൂടി വെച്ച് വേവിക്കാം.
ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കും. ഇപ്പോൾ നമ്മൾ കുതിർക്കാനായി വെച്ചിരുന്ന പുളി നന്നായി അലിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അതിനുശേഷം ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. തേങ്ങ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. അത് മിക്സിയിലിട്ട് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. ഇപ്പോൾ പുളിവെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് അരപ്പൊഴിച്ച്, അരപ്പും 2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തിളച്ചതിന് ശേഷം ഒരു നുള്ള് ഉലുവാപ്പൊടിയും ഒരു നുള്ള് കായപ്പൊടിയും ചേർത്ത് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. ഞാൻ നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ശർക്കരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക്
അടച്ച് വെച്ച് ഒരു 5 മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് കുറുകി വന്നിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.